എൻ്റെ വീട്ടിൽ ഞാൻ അറേഞ്ച് ചെയ്തിരിക്കുന്ന കുറേ ഹോം ഡെക്കോറൊക്കെ ഞാൻ കളക്ട് ചെയ്തിരിക്കുന്ന പല പല എക്സിബിഷനിൽ നിന്നാണ്. അങ്ങനെ ഒരു എക്സിബിഷനെ കണ്ടിഷ്ടപ്പെട്ട് ഞാനിപ്പോൾ സ്ഥിരമായിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് മിറാക്കി. മോള് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കുള്ള കുറച്ച് ബെഡ്ഷീറ്റ് മേടിക്കാനാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. ബെഡ്ഷീറ്റ് മാത്രമല്ല, ടേബിൾ ക്ലോത്ത്, വെറൈറ്റി ആയിട്ടുള്ള ഹോം ഡെക്കോർ ഐറ്റംസ്, സൽവാർ, കുർത്തീസ്, റണ്ണിങ് മെറ്റീരിയൽസ്, കൂടാതെ ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള കുറെ നല്ല സാരികൾ ഇവിടെയുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ട എല്ലാം കൂടെ കിട്ടുന്ന ഒരു സ്റ്റോർ ഉണ്ടെങ്കിൽ അതാണ് മിറാക്കി. ഇവിടെയുള്ള പല ഐറ്റംസും ഇവരുടെ ഓൺ പ്രൊഡക്ഷനാണ്. പാല ചേർപ്പുങ്കലല്ലാതെ കോട്ടയത്ത് കഞ്ഞിക്കുഴിയിലും ഇവർക്കൊരു സ്റ്റോറുണ്ട്.